ലോകത്തിലെ 99% ആളുകൾക്കും അറിയില്ല. അവരുടെ ജലദോഷം, ചുമ, കഫക്കെട്ട് എന്നിവ മാറ്റാനുള്ള രഹസ്യം അവരുടെ അടുക്കളയിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. അതിനായി നിങ്ങൾ 1 സ്പൂൺ തേനെടുക്കണം. എന്നിട്ട് അതിൽ 1 നുള്ള് ഉപ്പ്, 1 നുള്ള് മഞ്ഞൾ, കൂടാതെ അല്പം കുരുമുളക് പൊടിയും ചേർത്ത് തയ്യാറാക്കുക. വീട്ടിൽ ആർക്കെങ്കിലും ചുമ, ജലദോഷം, തൊണ്ടവേദന അല്ലെങ്കിൽ കഫക്കെട്ടിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ പ്രതിവിധി മിനിറ്റുകൾക്കുള്ളിലുണ്ടാക്കി അവർക്ക് കൊടുക്കൂ. ഇത് തൊണ്ടയിൽ പെട്ടെന്ന് ആശ്വാസം നൽകുന്ന ഒരു പ്രകൃതിദത്ത മരുന്നുപോലെ ഫലം ചെയ്യും. അതുകൊണ്ട് വൈകേണ്ട ഈ പ്രതിവിധി ഉടൻ തന്നെ ഉണ്ടാക്കി നൽകുക. ഈ വിദ്യ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഫോളോ ചെയ്യുകയും ചെയ്യുക.